ഹായ് ഫ്രണ്ട്സ്, അസ്സാം വലൈക്കും. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു അറബിക് ബ്രെഡായ കെമീറയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ കെമീറ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഞാൻ ചില്ലി ചിക്കൻ കെമീറ കൂടെ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്താലാണ് ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഞാനിവിടെ ഒരു 3/4 ടീസ്പൂൺ ഈസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ പഞ്ചസാര കൂടെ ഇട്ടെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു നേരിയ ചൂടുള്ള പാലാണ് ഒഴിച്ചെടുക്കുന്നത്. പാല് ചൂട് കൂടും ചെയ്യരുത്, ചൂട് തീരെ ഇല്ലാതെ നിൽക്കരുത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. നേരിയ ചൂടുള്ള പാല്. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഈ ഒരു ഈസ്റ്റ് ആക്റ്റീവ് ആവാൻ വേണ്ടിയിട്ട് ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു 10 മിനിറ്റ് മാറ്റി വെക്കാം. ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് ഇതൊന്ന് മാറ്റി വെക്കാം. ആ സമയത്തേക്ക് നമുക്ക് ചിക്കൻ ഒന്ന് മസാല പുരട്ടിയെടുക്കാം. ഞാനിവിടെ കുറച്ച് ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ചിക്കൻ ഞാനിങ്ങനെ ചെറിയ പീസാക്കിയിട്ടാണ് കട്ട് ചെയ്ത്. നമുക്ക് ഫ്രൈ ചെയ്തിട്ട് പിന്നെ പീസാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂണോളം മുളക് പൊടി ഇട്ടെടുക്കുന്നുണ്ട്. ഇത് കാശ്മീരി മുളക് പൊടിയാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂണോളം കുരുമുളക് പൊടി, ഒരു 1/4 ടീസ്പൂണോളം ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ അവിടെ എടുത്തിട്ടുള്ളത് ഷവർമ മിക്സ് ആണ്. ഇത് ഒരു 3/4 ടീസ്പൂൺ ഇടുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഷവർമ മിക്സ് ഉണ്ടെങ്കിൽ അത് ചെയ്താൽ മതി. പിന്നെ ഞാൻ ഒരു 1/2 ടീസ്പൂണോളം ഗാർലിക് ജിഞ്ചർ പേസ്റ്റ്, 1 ടീസ്പൂൺ കട്ടത്തൈര്, നല്ല പുളിയുള്ള തൈര് തന്നെ എടുക്കാൻ നോക്കുക. തൈര് നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ ലെമൺ ജ്യൂസ് എടുത്താലും മതി. പിന്നെ ഇതൊന്ന് മിക്സ് ചെയ്യാം. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. 3 കപ്പ് മൈദയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചെടുക്കുന്നുണ്ട്. മുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി നേരത്തെ ആക്റ്റീവ് ആകാൻ വെച്ച ഈസ്റ്റും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇത് നേരിയ ചൂടുള്ള വെള്ളം വെച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കുക. നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ഒരു നേരിയ ചൂടുള്ള വെള്ളം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇവിടെ നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഞാൻ നാടൻ മുട്ട എടുത്തുകൊണ്ടാണ് ഈ ഒരു യെല്ലോ കളറ്. അപ്പോൾ ഇനി ഇത് പൊങ്ങാൻ വേണ്ടിയിട്ട് നമുക്ക് വെക്കണം. അപ്പോൾ അതിൻ്റെ മുന്നേ കുറച്ച് ഓയിലൊന്ന് തൂവി കൊടുക്കാം. ഞാൻ ഇതിൻ്റെ മേലൊക്കെ കുറച്ച് ഓയിലാക്കി കൊടുത്തിട്ടുണ്ട്. ഈ പാത്രത്തിൽ പോലെ ഓയിലാക്കിയിട്ടുണ്ട്. ഇത് പൊങ്ങി വരുമ്പോൾ ഒട്ടിപ്പോവാതെക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഈ ഒരു ഡോ ഡ്രൈ ആവാണ്ടെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് ഒരു 3 മണിക്കൂർ നമുക്കൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇതൊരു 3 മണിക്കൂർ പൊങ്ങാൻ വേണ്ടിയിട്ട് വെക്കാം. ചിക്കന് മസാല വരട്ടി വെച്ചിട്ട് ഇപ്പോൾ അരമണിക്കൂറായി. പിന്നെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് പാൻ വെച്ചിട്ടുണ്ട്. പാന് നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് എടുത്ത് വെച്ച ചിക്കൻ ഇടാം. ഇത് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫില്ലിങ് റെഡിയാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് ഒരു 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഇവിടെ ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. വലിയ സവാളയാണ്. അത് കട്ട് ചെയ്തത് ഇതിലേക്ക് ഇട്ടെടുക്കാം. സവാള ഇട്ടിട്ടുണ്ട്. ഈ 1 ടീസ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത്, കുറച്ച് കറിവേപ്പില, പച്ചമുളക് 2 ചെറുതായിട്ട് കട്ട് ചെയ്തത് കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇത് നല്ല പോലെ വാടണ്ട, നമുക്കിതൊന്ന് കടിക്കാൻ കിട്ടണം കഴിക്കുമ്പോൾ. അപ്പോൾ ആ ഒരു രീതിയിൽ വാടിയാൽ മതി. നിങ്ങളെ കയ്യിൽ ക്യാപ്സിക്കം മല്ലിയിലൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുക്കാം. ഉള്ളി ഇവിടെ വാടി വന്നിട്ടുണ്ട്. മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇതൊന്ന് മിക്സ് ചെയ്യാം. ഈ ഒരു മസാലയുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. മസാലയുടെ ആ ഒരു പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ കൂടെ ആഡ് ചെയ്യാം. ഒന്ന് മിക്സ് ചെയ്തിട്ട് ഗ്യാസ് ഓഫ് ചെയ്യാം. ചില്ലി ചിക്കൻ കമീറയുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കമീറ റെഡിയാക്കാം. മൈദ കുഴച്ച് വെച്ചിട്ടിപ്പം 3 മണിക്കൂറായി. നല്ല ഡബിൾ സൈസ് ആയിട്ടുണ്ട്. പിന്നെ ഇത് ഇങ്ങനെ ഒന്ന് കുഴച്ചെടുക്കാം. ഒന്നും കൂടെ ഒന്ന് കുഴച്ചെടുക്കാം. ഇനി കമീർ റെഡിയാക്കി എടുക്കാം. ഇവിടെ ഇതുപോലെ ഒരു ബോളാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഇതൊന്ന് പരത്തി കൊടുക്കാം. ഞാൻ കയ്യിൽ കുറച്ച് എണ്ണ ആക്കിയിട്ട് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് പരത്തിയെടുക്കുകയാണ്. ഞാൻ ചിക്കൻ വെച്ചിട്ട് ചെയ്യുന്നുണ്ട്. ചില്ലി ചിക്കൻ കമീറ ആക്കുന്നുണ്ട്. ഇത് നമുക്ക് ഇങ്ങനെ ചെയ്താൽ നമുക്ക് കറി വെച്ചിട്ട്, ചിക്കൻ കറിയോ ബീഫ് കറിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കറി വെച്ചിട്ടൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കട്ടിയിലാണ് പരത്തിയെടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു മുട്ട എടുത്തിട്ടുണ്ട്. മുട്ടൻ്റെ വെള്ളയും മഞ്ഞയൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് കലക്കി വെച്ചതാണ്. പിന്നെ ഈ മുട്ട കുറച്ചൊന്ന് ഇതിൻ്റെ മേലാക്കി കൊടുക്കാം. ഞാനിവിടെ കുറച്ച് എള്ളെടുത്തിട്ടുണ്ട്. വെള്ള എള്ളും അതുപോലെ കറുപ്പ് എള്ളും കൂടെ മിക്സ് ചെയ്തെടുത്തതാണ്. ഇത് കുറച്ച് ഇതിന് മേലെ ഇതുപോലെ വെച്ചെടുക്കാം. ഇപ്പോൾ എള്ളിങ്ങനെ വെച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിലേക്ക് കമീറ ഇട്ടെടുക്കാം. ഒന്ന് ഫ്രൈ ചെയ്ത് പോരാം. എണ്ണ നല്ല ചൂടായതിന് ശേഷം മാത്രം ഇട്ടെടുക്കുക. നല്ലപോലെ പൊന്തി വന്നിട്ടുണ്ട്. ഒരു സൈഡ് അതിന് ശേഷം തിരിച്ചിട്ടെടുക്കാം. അതാ ഈ സൈഡ് ഒരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. കമീറ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇത് കോരിയെടുക്കാം. അടുത്തത് ഞാൻ ഇവിടെ പരത്തി വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ 2 കമീറയാണ് ഉണ്ടാക്കുന്നത്. ബാക്കി ചില്ലി ചിക്കൻ കമീറയാണ് ആക്കുന്നത്. ഞാൻ വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് 2 ചെയ്യുന്നത്. ഞാൻ ഇപ്പോൾ ചില്ലി ചിക്കൻ കമീറയാണ് ഉണ്ടാക്കുന്നത്. അന്നേരം വീഡിയോ ഇതും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചിട്ടാണ് ഇതുണ്ടാക്കിയത്. അപ്പോൾ ഇതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ടാമത്തെ കമീറ ഞാനിവിടെ പൊരിച്ച് കോരിയിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ എടുക്കാം. നല്ല ചിക്കൻ കറി ബീഫ് കറിക്കൊക്കെ നല്ല ടേസ്റ്റാണിത്. ഇനി ചില്ലി ചിക്കൻ കമീറയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു ചെറിയ ബോളാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ കൈ വെച്ചിട്ടൊന്ന് പരത്തിയെടുക്കാം. അധികം കട്ടി കുറക്കും വേണ്ട, അധികം കട്ടി ആവും ചെയ്യണ്ട. അധികം കട്ടി ആയാൽ ഉള്ളു വെന്ത് കിട്ടൂല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ പരത്തിയെടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ ഒന്ന് പരത്തിയെടുക്കുന്നത്.
അപ്പോൾ ഇങ്ങനെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ നേരത്തെ ശരിയാക്കി വെച്ച മുട്ടയിലൊന്ന് മുക്കിയെടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് ബ്രെഡ് ക്രംസ് കൂടെ റെഡിയാക്കി വെച്ചിരുന്നു. പിന്നെ ഇത് ഈ ഒരു മുട്ടയിൽ നിന്ന് എടുത്തിട്ട് ബ്രെഡ് ക്രംസിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. ഇങ്ങനെ ഒന്ന് ബ്രെഡ് ക്രംസിൽ ഡിപ്പ് ചെയ്തെടുക്കാം. ഇതുപോലെ ബാക്കിയുള്ളതും കൂടെ ചെയ്തെടുക്കാം. ഞാൻ എല്ലാ കമീറയും ഇതുപോലെ മുട്ടയിലും ഇതുപോലെ ബ്രെഡ് ക്രംസിലും ഡിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഓരോന്ന് ഇട്ടെടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നല്ലപോലെ പൊന്തി വന്നിട്ടുണ്ട്. ഒരു സൈഡ് ഗോൾഡൻ കളർ ആകുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും ഫ്രൈ ആയിട്ട് കോരിയെടുക്കാം. ഇത് ഫ്രൈ ആയിട്ടുണ്ട്. എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇതുപോലെ ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തെടുക്കാം. കമീറ അവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫില്ലിങ് വെച്ചെടുക്കാം. ഫില്ലിങ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മയോണൈസ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മയോണൈസ് അതുപോലെ ടൊമാറ്റോ സോസൊക്കെ ഈ ഫില്ലിങ്ങിൻ്റെ കൂടെ ഈ ഒരു ചിക്കൻ കമീറയിൽ വെച്ച് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. നമ്മളൊരു ഷവർമൻ്റെ ഒക്കെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഞാനിപ്പോൾ മയോണൈസ് മാത്രം ചെയ്യുന്നുള്ളൂ, ടൊമാറ്റോ സോസ് എടുക്കുന്നില്ല. അപ്പോൾ ഈ ഒരു മയോണൈസ് ഉണ്ടാക്കുന്ന വീഡിയോ ഇതിൻ്റെ മുന്നേ ഞാൻ ഇട്ടിരുന്നു, ചിക്കൻ സ്വിസ് റോൾ ഉണ്ടാക്കുന്ന വീഡിയോയിൽ. അപ്പോൾ അത് കാണാത്തവർക്ക് ഞാൻ ലിങ്ക് താഴെ കൊടുക്കാം, ഒന്ന് നോക്കിയാൽ മതി. പിന്നെ നമ്മൾ കമീറയിൽ ഫില്ലിങ് വെച്ച് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒന്ന് കട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഇതൊന്ന് കട്ട് ചെയ്യട്ടെ. അപ്പോൾ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഉള്ളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റില്ലേ, നല്ല സ്പോഞ്ച് പോലെ ഉണ്ട്, നമ്മളെ ബണ്ണിൻ്റെ ഒക്കെ പോലെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഈ ഒരു മേൽഭാഗത്തും അതുപോലെ അടിഭാഗത്തും ഒന്ന് മയോണൈസ് വെച്ച് കൊടുക്കാം. ഞാൻ ഫോൺ ഒരു കയ്യിൽ വെച്ചിട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്ന വീഡിയോ കാണിക്കാൻ പറ്റാത്തത്. ഇപ്പോൾ ഇതാ ഇതുപോലെ ഉള്ളിൽ മയോണൈസ് വെച്ചിട്ടുണ്ട്. ഇനി ഫില്ലിങ്സ് വെച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഫില്ലിങ്സ് വെച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചിക്കൻ കമീറ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ളതും ചെയ്തെടുക്കാം. കമീറ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചില്ലി ചിക്കൻ കമീറ, നല്ല ടേസ്റ്റാണിത്. ഇത് നമ്മൾ കറിയൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റും ഈ ഒരു കമീറ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുതേ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. താങ്ക്